ഭൂമിയിലെ പ്രമുഖന്മാരിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രമുഖന്റെ മരണം കാരണമായിട്ടല്ലാതെ സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം ബാധിക്കില്ല എന്ന വിശ്വാസം ജാഹിലിയത്തിനുണ്ടായിരുന്നു. അത് ജാഹിലിയത്താണ്, ഇസ്ലാമല്ല എന്ന് പറഞ്ഞ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ എതിർത്തു. അത് ആ പ്രവാചകന്റെ കാലത്ത് നടന്നിട്ടുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കണേ, എന്നാ ഇബ്രാഹിം എന്ന കുട്ടി മരിക്കുന്നത്? ഫതുഹുൽ ബാരിയിൽ രണ്ടാം വാല്യം 423-ാമത്തെ പേജിൽ ഇബ്നു ഹജറുൽ അസ്ഖലാനി പറയുന്നു, وقد ذكر جمهور اهل الثيري انه مات في السنه العاشره من الهجره بهبوري بشم ചരിത്രകാരന്മാരും പറയുന്നത് ഹിജ്റ 10-ാമത്തെ കൊല്ലമാണ്, ഹിജ്റ 10-ാമത്തെ വർഷത്തിലാണ് ഇബ്രാഹിം എന്ന കുട്ടി മരിച്ചു പോകുന്നത് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഫതുഹുൽ ബാരി രണ്ടാം വാല്യം 423 പേജിൽ നമുക്ക് വിശദീകരിച്ച് പറയുന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നൊരു മരിച്ച സന്ദർഭവുമായിട്ട് നബി എന്താ ഖുത്ബയിൽ പറഞ്ഞ മറ്റൊരു കാര്യം, പടച്ചോൻ അവന്റെ അടിമകളെ ഭയപ്പെടുത്തുകയാണ് ഗ്രഹണത്തിലൂടെ. ഓരോ കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ബാധിക്കുമ്പോൾ തന്നെ പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങൾക്കും മാറ്റം വരുന്നു. എന്നാൽ ഇതുപോലെ ഇത് പറ്റപ്പെടൽപ്പം അല്ലെങ്കിൽ ഭാഗികമായിട്ട് പൂർണ്ണമായിട്ട് ഒക്കുന്നാകുമ്പോഴേക്ക് തന്നെ ആളുകൾ ഭയപ്പെടുന്നു. എന്നാൽ പടച്ചോൻ ഇത് മുഖേന വേറൊരു നിലക്ക് ഭയപ്പെടുത്തുന്നുണ്ടെന്താ, ഖിയാമത്തിൽ ഇതിങ്ങനെ പറ്റ ഉതിർന്നു വീഴുന്ന സാധനങ്ങളാണ്, സൂര്യനും ചന്ദ്രനും ഒക്കെ പറ്റ പൊലിഞ്ഞു പോകും എന്ന നിലക്ക് അന്ത്യനാളിനെ സംബന്ധിച്ചൊരു ഭയപ്പെടുത്തൽ കൂടി ഇതിലടങ്ങിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതേപോലെ പ്രവാചകൻ ഖുത്ബയിൽ ഉപദേശിച്ചു, നിങ്ങൾ ഗ്രഹണം കണ്ടുകഴിഞ്ഞാൽ അള്ളാഹിനോട് ദുആ ചെയ്യണം, ഫദു അല്ലാഹ വകബ്ബിറു അല്ലാഹു തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം, വസല്ലൂ നിങ്ങൾ നമസ്കരിക്കണം, വതസദ്ഖു സദഖ ചെയ്യാൻ പറഞ്ഞു നബി. ഗ്രഹണം ബാധിച്ച സമയത്ത് സദഖ ചെയ്യുന്നത് പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് നബി അന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദിന്റെ സമൂഹമേ, അല്ലാഹി ലൗ തഅലമൂന മാ അഅലമു ലദഹിക്തും ഖലീല ലബഖൈതും കബീറ, ഞാൻ അറിഞ്ഞിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ ശരിക്കും അറിയുകയായിരുന്നുവെങ്കിൽ നിങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ ഈ ദുനിയാവിൽ എത്തിയിരിക്കുകയുള്ളൂ, അധിക സമയവും നിങ്ങൾക്ക് കരയാനേ സമയം കാണൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ കാരണം അറിയോ? ആ ഗ്രഹണസ്കാരത്തിലാണ് നബി സ്വർഗവും കണ്ടു നരകവും കണ്ടു. നരകത്തിന്റേതായ ഭീകര ദൃശ്യങ്ങൾ പ്രവാചകന്റെ മുമ്പിൽ ഇങ്ങനെ പ്രവാചകൻ കാണിക്കപ്പെട്ടു. ആ നിസ്കാരത്തിൽ നബി ആ നിസ്കാരത്തിൽ രണ്ടടി പിന്നോട്ട് പേടിച്ച് മാറിയെന്നാണ്. സഹാബത്ത് ചോദിച്ചു, എന്തേ നബിയെ, പതിവില്ലാതെ നിങ്ങൾ നിസ്കാരത്തിൽ നിന്ന് രണ്ടടി പിന്നോട്ട് ധൃതിയിൽ മാറിയതെന്തേന്ന് ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, ഞാൻ നരകം കണ്ട് പേടിച്ചുപോയി എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി നിസ്കാരത്തിൽ ഇരിക്കുന്ന മിഹ്റാബിൽ വെച്ച് നരകം പ്രവാചകന് കാണിക്കപ്പെടൂ എന്നാണ്. നബിദീനേനി അതിനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അറിഞ്ഞ പലതും നിങ്ങൾ ശരിക്കറിയുകയായിരുന്നിൽ നിങ്ങളൊന്നും ദുനിയാവിൽ വളരെ കുറച്ചല്ലാതെ തിരിക്കുകയില്ല, അതും നിങ്ങൾ കരയും പറഞ്ഞു. അതേപോലെ തന്നെ റസൂലുള്ളാഹി എന്ന് നിർദ്ദേശിച്ചു, പടച്ചവനോട് കൂടുതൽ കൂടുതൽ ഇസ്തിഗ്ഫാരം ചോദിക്കാൻ, പാപഭോജനത്തിന് വേണ്ടി ഗ്രഹണ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതോടൊപ്പം തുമ്മ അമറഹും അൻ യതഅബ്ബദു മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് അവരോട് രക്ഷ ചോദിക്കാനും നബി തന്റെ ഗ്രഹണ നമസ്കാരത്തിന് ശേഷമുള്ള ഖുത്ബയിൽ ജനങ്ങളെ ഉണർത്തുകയുണ്ടായി. അപ്പോ ഗ്രഹണം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മക്കുള്ള ജോലി ഇതൊക്കെയാണ്. ആർക്ക്? മുസ്ലിമീങ്ങൾക്ക്. മുസ്ലിമീങ്ങൾക്കുള്ള ജോലി നിസ്കാരം, ഇസ്തിഗ്ഫാർ, ദാനധർമ്മങ്ങള്, തൗബ ചെയ്യുക, അള്ളാഹിനോട് കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, തക്ബീർ ചൊല്ലുക, തഹ്രീർ ചൊല്ലുക, ഇതൊക്കെയാണ് മുസ്ലിമീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കി തന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ശേഷം എന്തിട്ട് ഒരു ഹുസ്ബണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ഈ ഖുതുബനെ സംബന്ധിച്ച് ഏറ്റവും തർക്കം മദ്ഹബിന്റെ പിന്നാലെ പോയാൽ അതിലും പ്രശ്നം വരാണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്താ അപ്പൊ നിങ്ങൾ കേട്ട് കഴിഞ്ഞ് ബുഖാരിയും മുസ്ലിമിലൊക്കെ ആയിഷാ ബീവിയും പറഞ്ഞത് അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തബ വഅദ സലാത്തിൽ ഖുസൂഫി, നമസ്കാരത്തിന് ശേഷം റസൂലുള്ള ഖുതുബ നിർവഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജാബിർ റളിയല്ലാഹു തആലാ അൻഹു എന്ന സഹാബിയും പറയുന്നു, അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തബ വഅദ സലാത്തിൽ ഖുസൂഫി. ഈ രണ്ട് ഹദീസും ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. എന്നാൽ സ്ഥിരപ്പെട്ട ഈ സുന്നത്തിനെതിരെ ഒന്നാം മദ്ഹബും രണ്ടാം മദ്ഹബും എതിരാണ്. ഒന്നാം മദ്ഹബ് പറഞ്ഞ അബൂ ഹനീഫ ഇമാമിന്റെ ഹനഫി മദ്ഹബും രണ്ടാം മദ്ഹബായ മാലിക്കി മദ്ഹബും ഈ വിഷയത്തിന് എതിരാണ്. അവർ രണ്ടു കൂട്ടും പറയണേണ്ടാണ്, ഒക്കാല മാലിക്കിയോ അബൂ ഹനീഫ ലാ യുസ്തഹബ്ബു ദാലിക, ഖുതുബ സുന്നത്തില്ല എന്നാണ്. അള്ളാഹു റസൂൽ ഖുതുബ നടത്തിയതിന് വ്യക്തമായിട്ട് ഹദീസുണ്ടേ. അപ്പൊ അവരതിന് കുറ്റക്കാരല്ല. എന്താ കാരണം? അവർക്ക് ഈ അതിഥി കിട്ടിയില്ല. പക്ഷെ കിട്ടിയിട്ടും അനുയായികൾ എന്തുകൊണ്ട് ഇതിൽ പിടിച്ചു നിൽക്കുന്നു? അവിടെയാണ് പ്രശ്നം. അബൂ ഹനീഫ ഇമാമും മാലിക്കി ഇമാമിനും ഹദീസ് കിട്ടാത്തതുകൊണ്ടാണ് അവർ പറയുന്നത് അങ്ങനെ സുന്നത്തില്ല.
പിൽക്കാല ഹദീസൊക്കെ ക്രോഡീകരിച്ച് പകൽ വെളിച്ചം പോലെ സത്യമായി ബുഖാരിയിലും മുസ്ലിമിനും റസൂലുള്ള ശേഷം ഗ്രഹണ നമസ്കാരത്തിന് ശേഷം ഖുതുബ നിർവഹിച്ചു എന്ന് കണ്ടിട്ടും അനബികളും മാലിക്കുകളും പിടിച്ചു നിൽക്കുന്നുകൊണ്ട് അങ്ങനെയാണ് ഖുതുബ എന്ന് സുന്നത്തില്ല. അതിന്റെ കാരണം ഞങ്ങളെ ഇമാമ സുന്നത്താക്കിയിട്ടില്ല എന്നാണ് നമുക്ക് എന്താ പറയുള്ളത്. അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയാക്കിയിട്ടുണ്ട്. ഹനഫികൾ ഈ വിഷയത്തിൽ ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ തൽഹീസ് എന്ന ഗ്രന്ഥത്തിന്റെ 5-ാം വാള്യം 76-ാമത്തെ പേജിൽ പറയുന്നു, ഹനഫികളിൽ നിന്നുള്ള അൽഹിദായ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് പറയുന്നു, ലൈസ ഫിൽ കുസൂഫി ഖുതുബത്തുൻ, ഗ്രഹണസ്കാരത്തിൽ ഖുതുബല്ല പോലും. എന്താ അദ്ദേഹത്തിന് കാരണം പറയുന്നത്? നബി എന്ന് അങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്, അല്ലാത്ത അത്ഭുതം തന്നെയാണല്ലോ ഈ മനുഷ്യൻ ഈ പറയുന്നത്. എന്താ കാരണം? അള്ളാഹുടെ റസൂലിനെ ഖുതുബ നടത്തിയ ആയിഷ ബീവിയുടെ ഹദീസിലും അബൂബക്കർ സിദ്ദീഖിന്റെ മോളായ അസ്മയുടെ ഹദീസിലുമൊക്കെ വളരെ വ്യക്തമായിട്ട് ബുഖാരിയിലും മുസ്ലിമിലും അതേപോലെ നസായിലും ഇബ്നു ഹബ്ബാനിലുമൊക്കെ ഹദീസുകളുണ്ടായിട്ട് ഈ വിഷയത്തിൽ ഒരു ഹദീസും ഇല്ല എന്ന് പറയാൻ മാത്രം ഇയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ഇബ്നു ഹജർ തന്റെ തൽഹീസിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോ ഇതേ തത്വം തന്നെ അരബി മദബിന്റെ മറ്റൊരു ഗ്രന്ഥാണ് ഫതാവ ആലംഗീരി. ആലംഗീരി ഫത്വകൾ എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുണ്ടത്, ഗവൺമെന്റിന്റെ ആളുകൾക്കൊക്കെ അറിയാം. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിനൊക്കെ പ്രത്യേകം അറിയാവുന്ന ഒരു കിതാബിന്റെ പേരാണ് ഫതാവ ആലംഗീരിയ, അനഫി മദബിന്റെ കിതാബാണ്. അതിലും പറയുന്നത് എന്താണ്? വലൈസ ഫീ ഹാദിഹി സ്വലാത്തി ഖുതുബ വഹാദാ മദ്ഹബുനാ, ഗ്രഹണസ്കാരത്തിന്റെ പിറകെ ഖുതുബയില്ല, അതാണ് നമ്മുടെ മദ്ഹബ് എന്നതിന് പറയുന്നു. അപ്പൊ ഇവിടെയും സുന്നത്തിന് മുറുകെ പിടിക്കലാണ് നമുക്ക് രക്ഷയുടെ മാർഗം. സുന്നത്തിനെതിരായിട്ട് മദ്ഹബുകളിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. അതുകൊണ്ടാണ് മദ്ഹബുകളെ അന്ധമായി അവരെന്തു പറഞ്ഞാലും അതാണ് സത്യം എന്നുള്ള നിലക്ക് പിടിച്ചില്ലാതെ പ്രവാചകന്റെ സുന്നത്തൊരു വിഷയത്തിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ഏത് മദ്ഹബുകാരനായിരുന്നാലും തന്റെ മദ്ഹബ് അവിടെ മാറ്റിയിട്ട് റസൂലുള്ളാഹ് മദ്ഹബിന്റെ പിന്നാലെ പോകണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഖുതുബയുടെ വിഷയത്തിലും മദ്ഹബുകൾക്കിടയിൽ തർക്കമുണ്ട്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നിസ്കാരത്തിലുള്ള ഓത്ത് അഭിപ്രായത്യാസമുള്ള വിഷയമാണ്. ഉറക്കം ഓതണോ പതുക്കെ ഓതണോ? ഇത് നമ്മുടെ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഈ ഗ്രഹണ നിസ്കാരത്തിന്റെ കാലത്ത് ഞങ്ങളൊക്കെ പള്ളികളിൽ നിന്ന് ഉറക്കം ഓതിയപ്പോ നാട്ടിൽ വലിയ കൊതുകുലുണ്ടായി. പല ആൾക്കാരും പറഞ്ഞു ഇത് പുത്തൻ വാദമാണ്, ഉറക്കം ഓതാൻ പാടില്ല, പതുക്കെ മാത്രമേ ഓതാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നു. വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ വിഷയത്തിൽ എന്താണ്? ബുഖാരി മറിച്ചു നോക്കിയാൽ കാണാം ബാബു എന്ന ഒരു അധ്യായം തന്നെ കാണാൻ സാധിക്കും. ഹെഡിങ് എന്നതാണ്. എന്താണ് ഹെഡിങ്? ബാബുൽ ഗ്രഹണ നമസ്കാരത്തിൽ ഉറക്കയാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. അതിൽ ബുഖാരി അധ്യായം തന്നെ കൊടുത്തു. അതിലൊരു ഹദീസ് അദ്ദേഹം പറഞ്ഞു, ആയിഷ റളിയല്ലാഹു തആലയിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, ജഹറൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂല് ഉറക്കയാക്കി ഫീ സലാത്തിൽ ഖുതൂഫി ബിഖിറാഅതിഹി, ഗ്രഹണ നമസ്കാരത്തിൽ ഓത്ത് ഉറക്കയാക്കി എന്നതിൽ വ്യക്തമായി ആയിഷ ബിവി റളിയല്ലാഹു തആലഹ വിശദീകരിച്ചിട്ടുണ്ട്. ഈ അഭിപ്രായം നമുക്ക് പല നിലക്കും കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫതുഹുൽ ബാരി 2-ാം വാള്യം 440-441 പേജുകളിലൊക്കെ ഈ വിഷയത്തിൽ ഉറക്കയാണ് ഓതേണ്ടത് എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്. എന്നാൽ മദ്ഹബുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് മദ്ഹബിന്റെ ആൾക്കാരും പതുക്കെ ആക്കണമെന്നവരെയാണ്. ആരാ? അബൂഹായിമാമിന്റെ മദ്ഹബും മാലിക്കി മദ്ഹബും ഷാഫിഈകളും പറയുന്നത് പതുക്കെ വേണമെന്നാണ്, പതുക്കെ വേണമെന്നാണ് അവര് പറയുന്നത്. എന്നാ ഈ വിഷയത്തിൽ നബിചര്യയുമായിട്ട് അടുപ്പുള്ള മദ്ഹബ് ഏക മദ്ഹബ് ഏതാണ്? ഹംബലി മദ്ഹബാണ്. ഹംബലി ഇമാം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതുക്കെ എല്ലാം ഉറക്കം ഓതിയിട്ടുണ്ട്, അതുകൊണ്ട് ഗ്രഹണസ്കാരത്തിൽ ചെയ്യണം ഉറക്കം ഓതണം എന്നാണ്. എന്നാൽ ഈ മൂന്ന് നേരത്തെ പറഞ്ഞ ഈ എതിര് പറയുന്ന മൂന്ന് മദ്ഹബിലെയും സ്വതന്ത്ര ചിന്താഗതിക്കാരായ പണ്ഡിതന്മാര് ഇമാമിയങ്ങളുടെ അഭിപ്രായത്തെ കൈയൊഴിച്ച് നബിചര്യയോട് അടുപ്പം കാണിച്ചതായി കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഷാഫിഈ മദ്ഹബിൽ തന്നെ അറിയപ്പെടുന്ന പണ്ഡിതന്മാരാണ് ഇബ്നു ഹുസൈമ, അതേപോലെ തന്നെ ഖത്താബി, ഇബ്നുൽ മുന്ദിർ, ഇവരൊക്കെ ഷാഫിഈകളായിരുന്നിട്ട് പോലും ഇമാമിന്റെ അഭിപ്രായം വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവര് പറഞ്ഞത് ഇമാമിന്റെ അഭിപ്രായം മദ്ഹബിന്റെ അഭിപ്രായം അങ്ങനെയാണെങ്കിലും ഞങ്ങൾക്കത് സ്വീകാര്യമല്ല, കാരണം ഹദീസ് വ്യക്തമാണ്, ആയിഷ ബി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഉറക്കം ഓതീന്, അതുകൊണ്ട് അതാ ശരിയെന്ന് ഷാഫിഈ മദ്ഹബിനെ തന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരായ പണ്ഡിതന്മാർ പറഞ്ഞു. ഇനി മാലിക്കി മദ്ഹബിൽ നിന്ന് പ്രശസ്തനായ പണ്ഡിതനാണ് ഇമാം ഇബ്നുൽ അറബി. അദ്ദേഹം പറഞ്ഞു അൽ ജഹ്റു ഇൻദി ഔല, ഉറക്ക ഓതലാണ് എനിക്ക് നന്നായിട്ട് തോന്നുന്നത്. എന്താ കാരണം? എന്റെ മദ്ഹബ് അങ്ങനെയൊക്കെ പറയട്ടെ, അള്ളാഹുടെ റസൂലിന്റെ സുന്നത്തിൽ ഉറക്ക ഓതിയും തെളിയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ആപക്ഷക്കാരനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ പല രൂപത്തിൽ ഈ വിഷയത്തിലുള്ള ഹദീസുകൾ എടുത്തു നിരത്തി ഇബ്നു ഹജറുൽ അസ്ഖലാനി അവസാന ചർച്ച അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? നിലക്കായിരുന്നാലും പലതരത്തും ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ഇതിന് ഉറക്കം ഓതാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ കാര്യമായിട്ട് പറയുന്ന തെളിവ് ഒരു ഹദീസിൽ കൊണ്ടുവന്ന് നബിദിനെ പേര് നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോ ഏതാണ്ട് അൽബക്കറയോളം ഓതി എന്നൊരു ഹദീസിൽ. അപ്പൊ അവരെന്താ ന്യായം കണ്ടെത്തിയത്? നബി ഉറക്കെയാണ് ഓതിയതെങ്കിൽ ഏതാണ്ട് അൽബക്കറയോളം എന്ന് പറയേണ്ട കാര്യം എന്താ? അപ്പൊ നബി പതുക്കെയാണ് ഓതിയിട്ടുള്ളത് എന്നാണ് അവർ പറയുന്ന ന്യായം. അതിന് മറുപക്ഷം കൊടുക്കുന്ന മറുപടി, ഈ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹാബി പള്ളി ആകെ നിറഞ്ഞു നിൽക്കുമ്പോ ഏറ്റവും ബാക്കിലായിരുന്നു, അന്ന് സ്പീക്കറും മറ്റു സൗകര്യം ഇല്ലല്ലോ, അത് അദ്ദേഹത്തിന് ഓത്തൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അദ്ദേഹം കണക്കൂട്ടിയത് ഏതാണ്ട് അൽബക്കറയോട് ഓടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞതാണ്. അതല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത ആയിഷാ ബീവി ഉറപ്പായിട്ട് ഉറക്കേന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിന് അവര് കൊടുക്കുന്ന മറുപടി എന്താ? അല്ല, നബിന്റെ അടുത്തന്നെ നിന്നാണെന്ന് പറഞ്ഞത്, നബി പതുക്കെയാണ് ഓടിയത്. ആ ഹദീസ് അടുത്തന്നെ നിന്ന ആള് പതുക്കെയാണ് ഓടിയത് എന്ന് പറഞ്ഞ ഹദീസുകളൊക്കെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ എടുത്ത് ഉദ്ധരിച്ചിട്ട് പറഞ്ഞു ഇതിന്റെ ഒക്കെ സനദ് ദുർബലമാണ്. സഹീഹായിട്ട് വന്നത് ബുഖാരിയിലും മുസ്ലിമിലും സഹീഹയിലൊക്കെ യാതൊരു തർക്കവുമില്ലാതെ വിലപ്പെട്ട ഹദീസിൽ വന്നിട്ടുള്ളത് എന്താണ്? നബി ഉറക്ക ഓതിയിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് ഈ ചർച്ചകളൊക്കെ പറഞ്ഞിട്ട് ഷാഫി മദബിലെ തന്നെ ബുധനാണ് ആര്? ഇബ്നു ഹജർ അൽ-അസ്ഖലാനി. അദ്ദേഹം ഫതുഹുൽ ബാരിയിൽ പറയണത് ഉറക്ക ഓതി എന്ന് പറയുന്ന ആളുടെ കൂടെയാണ് ഞാൻ ന്യായം കാണുന്നത്. അതാണ് പ്രവാചകന്റെ ചര്യയിൽ സഹീഹായിട്ട് വന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അതിനാണ് ഞാൻ മുൻഗണന കൊടുക്കുന്നത് എന്ന് ഇബ്നു ഹജർ അൽ-അസ്ഖലാനി പറയുന്നു. ഫൽ അഖദ് ബിഹി ഔല. അതുകൊണ്ട് ഉറക്കമോതുക എന്ന അഭിപ്രായത്തെ സ്വീകരിക്കലാണ് അത്യുത്തമം എന്ന് ഇബ്നു ഹജർ അൽ-അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫതുഹുൽ ബാരി രണ്ടാം വാള്യം 440-441 പേജുകളിൽ സവിസ്തരം ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചു. അപ്പോ ഉറക്കമോതലാണ് പ്രവാചകന്റെ ഈ വിഷയത്തിലുള്ള ചര്യ. എന്നാൽ ഇങ്ങനെ സ്ഥിരപ്പെട്ട ഈ ആദാം അനഫി മദ്ഹബിലെ പ്രസിദ്ധ ഗ്രന്ഥം അൽമബ്സൂത്ത് ഫതാവ ആലംഗീരിയ ഇതിലൊക്കെ പറയുന്നു ഉറക്കമോതാൻ പാടില്ലേ പാടില്ല. അപ്പൊ പ്രവാചകൻ ഓതിയെ സ്ഥിരപ്പെടും ചെയ്തു. അതുകൊണ്ട് ഷാഫി മദ്ഹബിലും അനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും പതുക്കയാക്കലാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹംബലി മദ്ഹബ് ഉറക്കയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയുമായി യോജിക്കുന്നത്. അതുകൊണ്ട് ഗ്രഹണ നമസ്കാരത്തിൽ രണ്ട് ഗ്രഹണ നമസ്കാരത്തിലും ഉറക്ക ഓതൽ തന്നെയാണ് സുന്നത്ത്. അതിന് തെളിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഇനി മറ്റൊന്ന്, പിന്നെ സുജൂദ് ദീർഘിപ്പിക്കണം എന്ന് ഈ നമസ്കാരത്തിന്റെ പ്രത്യേകതയാണ്. റുക്കൂഴ് ദീർഘിപ്പിക്കണം, അതേപോലെ തന്നെ സുജൂദും ദീർഘിപ്പിക്കണം. ആയിഷ റളിയല്ലാഹു തആല എന്ന് പറയുന്നു ഈ നമസ്കാരത്തെ പറ്റി, മാ റകഅത്തു റുക്ൂഅൻ ഖത്തു വലാ സജദ്തു സുജൂദൻ ഖത്തു കാന അത്വല മിൻഹു. ഈ നമസ്കാരത്തെ പോലെ റുക്കൂഴും സുജൂദും ഇത്ര ദീർഘമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുന്നതായിട്ട് ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല എന്നാണ്. അത്ര വലിയ ദൈർഘ്യം റുക്കൂഴിനുണ്ടായിരുന്നു, സുജൂദിനുണ്ടായിരുന്നു. ഇതൊക്കെപ്പാടെ കേട്ടിട്ട് നീ ഇപ്പൊ എന്താ ഇപ്പൊ എല്ലാവരും കൂടി തീരുമാനമെടുക്കുന്നത്? ആ ഗ്രഹണസ്കാരം ഏതായാലും വലിയ ബേജാറാണ്. ഇനി ഏതായാലും ഇപ്പൊ ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ ഗ്രഹണസ്കാരം പഠിച്ചത് ഏതായാലും ഈ ജീവുണ്ടെങ്കിൽ ആ ബൈക്ക് തിരിഞ്ഞു നോക്കില്ല എന്നാണ്. ആ ഒരവസ്ഥയിലല്ല നമ്മളിത് പ്രവാചകന്റെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ വിട്ടൊന്നും ആരും ചെയ്യാറില്ല. എന്നാലും നബിയുടെ അടുത്തേക്ക് എത്താൻ പറ്റില്ലെങ്കിലും ആ രൂപെങ്കിലും നമ്മൾ ചെയ്യണം. ഇത് അൽബക്കറ ഓതാൻ പറ്റിയെങ്കിലും അൽബക്കറയിൽ രണ്ടുപേരെങ്കിലും ഓതാ, റുക്കൂഴി അത്ര തന്നെ പറ്റിയില്ലെങ്കിലും ഏതാണ്ട് ഇങ്ങനെ വേദന തുടങ്ങുകളൊക്കെ നിൽക്കാം, സുജൂദും അത്ര തന്നെ, അങ്ങനെയെങ്കിലും ഒക്കെ നമ്മളിത് ചെയ്യണം എന്നാണ്. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിരുത്തണം സഹോദരന്മാരെ. നമ്മുടെ സമൂഹത്തിൽ ഇതൊന്നും ആർക്കും അറിഞ്ഞൂടാ. ഗ്രഹണസ്കാരം ഒരു റക്കായത്തിൽ രണ്ട് സുജൂദ്, എന്റെ ചെവി മുളച്ചാരം ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുറ്റം നിസ്കാരം. ആദ്യമായിട്ട് ഇങ്ങനെ മറ്റൊരാൾ ആദ്യമായിട്ട് ഇങ്ങനെ പിന്നെ നിസ്കാരത്തിന് ഓത്തൊടി സുജൂദിൽ കാണുമോ? സുജൂദിൽ കാണുമ്പോൾ ബാക്കിലുള്ള കയ്യൊക്കെ പോകുന്നു. ഇത് പുതിയ ആൾക്കാരെ കാരണം എന്താ? ഞാൻ ഇന്നേവരെ പരിചയിച്ചു റുക്കൂഴില്ലാത്തൊരു സുജൂദോ? റുക്കൂഴ് കഴിഞ്ഞിട്ടല്ല സുജൂദ്. ഇവര് പണ്ടേ അടിയിൽ ആരും വേണ്ടാന്ന് പറയുന്ന കൂട്ടക്കാരാണ്. അവിടെ ഇവർക്ക് നേരിട്ട് സുജൂദാണ്, അവിടെ റുക്കൂഴില്ല എന്ന് പറഞ്ഞ് തിരിച്ചു തെറ്റി പിരിഞ്ഞു പോയി. ഇതായത് വെള്ളിയിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെയാണ് ലോകം. അപ്പൊ അങ്ങനെ നിസ്കാരം ഒറ്റ റക്കായത്തിൽ തന്നെ രണ്ട് റുക്കൂഴെന്നൊക്കെ പറയുമ്പോ ആൾക്കാര് വേദാറാവും. നിസ്കാരം ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ പാരമ്പര്യമായിട്ട് കാത്തുകാരന്മാരായിട്ട് എത്ര നിസ്കാരം നിങ്ങളെ കാണാൻ 10, 15, 20 കൊല്ലം ചൊറിഞ്ഞ് കിതാബ് ഓടിപ്പിച്ചിട്ട് ഇന്നേ വരെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെയാണ് പടായി പറയും മനുഷ്യന്മാർ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചു. എന്നാൽ ഈ സുജൂദ് ദീർഘിപ്പിക്കേണ്ടതില്ല എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട് ചില ആൾക്കാർ. ഷാഫി മദ്ഹബിൽ തന്നെ അങ്ങനെ അഭിപ്രായമുണ്ട്, സുജൂദ് അത്ര ദീർഘിപ്പിക്കൊന്നും വേണ്ട, അവര് സാധാരണ നോർമൽ സുജൂദ് മതിയും. എന്നാൽ ഷാഫി മദ്ഹബിലെ തന്നെ ഇമാൻ നവവി പറയുന്നു ആ അഭിപ്രായം മദ്ഹബിൽ അങ്ങനെ ഉണ്ടെങ്കിലും അതിനോട് എനിക്ക് യോജിപ്പില്ല. എന്താ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ദീർഘിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ സംഭവം വഹുവ സ്വഹീഹു, അതാണ് ശരിയായ അഭിപ്രായം. ലില്ല ഹദീസി സ്വഹീഹത്തി സ്വരീഹത്തി ഫീ ദാലിക, ഈ വിഷയത്തിൽ സുവ്യക്തവും സ്പഷ്ടവും വസ്തുനിഷ്ഠവുമായ ഹദീസുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്
സുജൂദ് ദീർഘിപ്പിക്കലാണ് നബിയല്ല എന്ന് ശറഹ് മുസ്ലിം ആറാം വാള്യം 199-ാമത്തെ പേജിൽ ഇമാം നവവി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ സുജൂദ് ദീർഘിപ്പിക്കണം, അതേപോലെ തന്നെ റുക്കൂഉം ദീർഘിപ്പിക്കണം. ഇതാണ് ഗ്രഹണ നിസ്കാരത്തെ സംബന്ധിച്ചുള്ള കാര്യവും അതിന്റെ ഹുതുബയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മൊത്തത്തിലുള്ള ഒരു കാര്യം. ഇനി വേറൊരു വിഷയം, ഈ നിസ്കാരത്തിൽ അന്യ പുരുഷന്മാരോടൊപ്പം പള്ളിയിൽ പോയി പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ പാടുണ്ടോ? ഉണ്ടെങ്കിൽ നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരൊക്കെയാണ് വഹിച്ചത്? കാരണം എല്ലാ കാലത്തും എന്താ ചോദ്യം? എത്ര ശേഷത്തിലാണ് ചോദ്യം? ഞാൻ 12 കൊല്ലമായി ചോദിക്കുന്നു, ഒരൊറ്റ മുജാഹിദ് മൗലവിയും പിന്നെ അവരെ മറുപടി പറഞ്ഞിട്ടില്ല. എന്താ ചോദ്യം? ആയിഷാബി റസൂലുള്ളാഹി തആലാന്റെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് പോയി അൽമനാറുമായിട്ട് ഇവരെ ഉള്ളു. പിന്നെ 4 കൊല്ലം ഏതെങ്കിലും ഒരു കോളേജിൽ പോയിട്ട് മലയാളം ബുക്ക് ഇല്ലേയുള്ളൂ. സാധാരണ ആൾക്കാരോട് പണ്ടേ പരിപാടി കാര്യം, ഇവർക്ക് ബുക്ക് വായിച്ചേ ഇരുന്നുള്ളു. ബുക്ക് പിന്നെ പേര് സ്വർണത്തിന്റെ ഇടയിൽ അവര് വായിക്കൽ, എല്ലാരും ബുക്ക് വായിച്ചിട്ടുണ്ടെന്ന് ഇരുന്നുണ്ടായത്. നമ്മൾ ശരിക്കും പഠിച്ചു വെച്ചോളി, റസൂലുള്ളാഹിയുടെ കാലത്ത് ഗ്രഹണം ബാധിച്ചത് ഏത് കൊല്ലാന്ന് ആദ്യം പഠിച്ചു വെക്കണം. എന്തിനാ അത് പഠിച്ചു വെക്കുന്നത് അറിയോ? കാന്തപുരം മുത്തിയാരി ഉണ്ട് മുത്തിയാരി, അയാളെ പേര് വരെ ഇഷ്ടപ്പെടാറില്ല, അവർ പറഞ്ഞു പോയിക്കോട്ടെ. ആ മനുഷ്യൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സ്ത്രീ ജുമാ ജമാഅത്ത്. സ്ത്രീ ജുമാ ജമാഅത്ത് ഹറാമാണെന്നാണ് ഇത് സ്ഥാപിക്കുന്നത്. എന്ത്? കള്ളുടിക്കല് പോലെ ഹറാമാണ്. ഏത്? പെണ്ണുങ്ങൾ പള്ളിയെ പോലെ ജുമാഅത്ത് ജമാഅത്ത്. ഇല്ല, അദ്ദേഹം പറയുന്നത് ഈ ഗ്രഹണ നിസ്കാരത്തിന്റെ വിഷയത്തെ പറ്റിയിട്ട് നമ്മൾ ഹദീസുകൾ അങ്ങോട്ട് നിരത്തി വെച്ചു കൊടുത്തപ്പോ മനുഷ്യൻ കേൾക്കാൻ പറ്റാത്ത ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾ മുബൈയിൽ എഴുന്നള്ളിച്ചു. ഒരു ബുക്കുണ്ട്, ആ ബുക്കിന്റെ 56, 57, 58 പേജുകളിലൊക്കെ ഈ ഗ്രഹണ നിസ്കാരത്തെ പറ്റിയുള്ള വിഷയാവരണം. അതിലെന്തൊക്കെ കരണം മറിച്ചുകളാണ് നടത്തിയിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്ത് ഹദീസുകളാണ് പറഞ്ഞുകൊടുത്താലും ഒരു കാകുള്ള പറഞ്ഞു ഹിജാബിന്റെ ആയത്തിറങ്ങിന്റെ ഒറ്റപ്പെട്ട് അപ്പൊ തന്നെ നിങ്ങൾ ചോദിക്കണം എന്നേ മുഖ്യാരെ ഹിജാബിന്റെ ആയത്തിറങ്ങി. അതൊന്ന് പറയാം ആദ്യം. അപ്പൊ ഒന്നുകിൽ ഹിജറ 3 അല്ലെങ്കിൽ ഹിജറ 5 എന്ന് പറയേണ്ടി വരും. എന്ത്? ഇച്ചിരി കടലാസിൽ അറബി കൂട്ടി വായിക്കാൻ അറിയണ വൈചാരാണെങ്കിൽ പറയേണ്ടി വരും. എന്ത്? ഹിജറ 3 അല്ലെങ്കിൽ 5 അപ്പുറം ഏതായാലും ഹിജാബിന്റെ ആയത്തിറങ്ങി. ഈ സംഭവം നടക്കുന്ന എപ്പോഴാണ് നിങ്ങൾ ശരിക്കും പഠിച്ചു നോക്കണം. അതൊക്കെ ആരോട് തർക്കിക്കാൻ വേണ്ടിയല്ല, തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീരാൻ വേണ്ടിയാ പറയുന്നത്. ആരോട് തർക്കിക്കാനല്ല നമ്മൾ ഇരുന്ന് പഠിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് പഠിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. ഇനി ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് ഇരുമാണോ? ഈ ഗ്രഹണം ബാധിക്കുന്നത് ഹിജറ 10-ാമത്തെ കൊല്ല. എന്തായാലും തെളിവ്, ഇബ്രാഹിം ഉള്ള കുട്ടി മരിച്ചത് ഏത് കൊല്ലാണ് ചരിത്രം പറയുന്നു? 10-ാമത്തെ കൊല്ലാണ് ഹിജറ 10-ാമത്തെ റസൂൽ മരിക്കുന്ന കൊല്ലാണ്. മനസ്സിലാക്കണം. അപ്പൊ ആ കാലത്താണ് ഗ്രഹണം ബാധിക്കുന്നത്. ആ സന്ദർഭത്തിൽ നടത്തിയ നിസ്കാരത്തെ പറ്റിയിട്ട് ഞാനാ പറയുന്നത്, ഉദ്ധരിക്കുന്നത് തന്നെ ആസ്മാ ബീവിയാണ്. ആസ്മാ ബീവി എന്ന് പറഞ്ഞാൽ ആരാണ്? ആയിഷ ബീവിന്റെ താത്ത എന്ന് പറഞ്ഞാല് അബൂബക്കർ സിദ്ദീഖിന്റെ മകളാണ്. ലാത്തുഞ്ഞി താത്തയിനി എന്ന ഓമന പേരാണ് റസൂലുള്ള അവർക്ക് നൽകിയത്. പരിശുദ്ധയായ സ്ത്രീ, വഹാബാ സ്ത്രീ. അവര് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് സൂര്യനെ ഗ്രഹണം ബാധിച്ചു. നബി പെട്ടെന്ന് പൊട്ടുപോയി. നബി തന്റെ ഡ്രസ് എടുത്തിട്ടല്ല പോയതാണ്, വേറെ ഏതോ ഒരു തട്ട പെട്ടെന്ന് എടുത്തത്. അത്രയും ധൃതിയിൽ പോയി, പിന്നെ വേറെ ആരോ കൊടുത്തിട്ടാണ് നബി തന്റെ തട്ട എടുത്തതെന്നാണ്. അത്ര സ്പീഡിൽ പോയി. കാരണം ആൾക്കാർ അന്ധവിശ്വാസം പറയണേ, അപ്പൊ തന്നെ തിരുത്തണമെന്ന് നബിക്ക് തോന്നി. അധികം താമസിച്ചില്ല, പെട്ടെന്ന് പോയി. എന്നിട്ട് കാലത്ത് ആസ്മാ ബീവി പറയണം, ഞാൻ ഉറപ്പെട്ടിരുന്നു അങ്ങനെ എന്റെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചിട്ട് സുമ്മ ജീവിച്ചു. ഞാനും ഞാൻ പള്ളിയിൽ പ്രവേശിച്ചു. ഇപ്പൊ ദഖൽത്തുൽ മസ്ജിദ എന്ന് ഇങ്ങനെ അടിവരായിട്ട് മനസ്സിലാക്കിപ്പോയി. എന്താ കാരണം എന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ മൊയ്തീരുണ്ടല്ലോ, അയാൾ അയാളെ സ്ത്രീജുമായുള്ള ബുക്കിന്റെ 57-ാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞത് എന്താറിയോ? ആസ്മ നിസ്കരിച്ചത് ആയിഷാബീവിയുടെ വീട്ടിലാണ്. ആസ്മാ ബീവി നിസ്കരിച്ചത് പള്ളിയിൽ കയറിയിട്ടല്ല, ആയിഷാബീവിയുടെ വീട്ടിലായിരുന്നു എന്ന് ആ ബുക്കിന്റെ 57-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. പത്ത കള്ളം ഹദീസിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യായ ഹദീസിൽ ആസ്മാ ബീവി തന്നെ പറയണത്. കണ്ടാൻമാർക്ക് കേട്ട ഞാൻ പറയട്ടെ, മുഖ്യവസ്ഥാനം ആസ്മാ ബീവി പറയുന്നത്, പങ്കെടുത്ത ആള് പറയുന്നത്, ഇപ്പൊ ദഖൽത്തുൽ മസ്ജിദ ഞാൻ പള്ളിന്റെ ഉള്ളിൽ കയറി. അപ്പൊ പറയിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമൻ, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് നിസ്കരിക്കുന്നുണ്ട്. ഫഖുന്തു മഅഹു, ഞാനും നബിയോടൊപ്പം കൈകെട്ടി നിന്നു. ഫഅഖാറൽ ഖിയാമ, നബി നൃത്തം അങ്ങനെ ദീർഘിപ്പിച്ചു. അത്താ റഅയ്തുനി, എനിക്ക് തോന്നിപ്പോയി. ഉരീദു അൻ അജ്ലിസ ഇരിക്കണം എന്ന് തോന്നിപ്പോയി. അത്ര വലിയ ദൈർഘ്യമാണ് ഇരിക്കണം എന്നെനിക്ക് തോന്നിയപ്പോൾ. സുമ്മാ അൽസബിത്തു ഇലൽ മറിയത്തിൽ വഴിയിപ്പ, എന്റെ തൊട്ടടുത്തതാ മറ്റൊരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വഴിക്ക് രണ്ട് പക്ഷിയായി. ആസ്മാബി മാത്രല്ല, സുമ്മാ അൽസബിത്തു ഇലൽ മറിയത്തിൽ വഴിയിപ്പ,
എന്റെ അത്ര തന്നെ ആരോഗ്യമില്ലാത്തവർ കിഴവിയതാ നിന്ന് നിസ്കരിക്കുന്നുണ്ട്. കൂലുവപ്പ ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞുപോയി, ഞാൻ എന്തിനാ ഇരിക്കാൻ വേണ്ടി ചിന്തിക്കുന്നത്? ആദിഹി അതുമു, എന്നേക്കാള് പ്രായവും എന്നേക്കാള് ശേഷിക്കുറവൊക്കെ ഉള്ള ഈ സ്ത്രീ പോലും നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇരിക്കണ്ട, ഞാൻ നിന്ന് നിസ്കരിക്കേണ്ട ചെയ്യും എന്ന് ആത്മാവിബിറാഹുത്തലാൻ വിചാരിച്ചു പോയി. മുസ്ലിമിലുള്ള സഹീഹായ ഹദീസ് കാണാൻ സാധിക്കും. ഇതിലാ കാണാൻ ഖുസൂഫ് ഗ്രഹണ നിസ്കാരം എന്നുള്ള അധ്യായത്തില് മുസ്ലിം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി അസ്മാ ബീവി മാത്രമല്ല, ആയിഷ ബീവി നിസ്കാരത്തിനുണ്ടായിട്ടുണ്ട്. ആയിഷ ബീവി ഉണ്ടായിരുന്നു നിസ്കാരത്തിന്, അത് നമുക്ക് ബുഖാരിയിൽ കാണാം. ആയിഷ ബീവി ഉണ്ടായിരുന്നു നിസ്കരിക്കാൻ, അസ്മാ ബീവി ഉണ്ടായി, ആയിഷ ബീവി ഉണ്ടായി, മറ്റു സ്ത്രീകളും ഉണ്ടായിരുന്നു. ഒരു തെളിവെന്താ, ഈ ഹദീസിനുണ്ട്, എന്നേക്കാണ് പ്രായമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് അവർ നിൽക്കല്ലേ, അവ മൂന്നാമത്തെ ഒരാളുണ്ട്. ഇനി അതിലൊക്കെ അപ്പുറം ആൾക്കാരുണ്ട്. എന്താ കാരണം? ഹദീസിന് വ്യക്തമായിട്ടുണ്ട്, പെണ്ണുങ്ങളെ തൊപ്പിങ്ങിട്ട് നീണ്ടു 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 നീണ്ടിട്ട് ആണുങ്ങൾക്ക് പോലും തരലാത്തത്ര രൂപത്തിൽ ആണുങ്ങളെ തൊപ്പ് പെണ്ണുങ്ങളെ തൊപ്പിന്റെ അവിടെ വന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ധാരാളം ഉണ്ടായി, പള്ളിയിട്ട് നിറഞ്ഞു കവിഞ്ഞു. ഹദീസിലും ഏത് കൊല്ലത്തിലാ നോക്കണം, ഹിജ്റ പത്തില്, പത്താമത്തെ കൊല്ലത്തില് ഹിജാബിന്റെ ആയത്ത് ഇറങ്ങിയിട്ട്, ഇവര് പറയുന്ന ഹിജാബിന്റെ ആയത്ത് ഇറങ്ങിയിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് എന്താ പറയുക, നാട്ടുകാലത്ത് പോയിരുന്നു, പിന്നൊന്നും പോയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരെ മുമ്പിലുള്ള ഉഗ്രം മറുപടിയായ ഹദീസുകളാണ്. എന്നിട്ട് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഫത്വഹുൽ ബാരി പറയണം, പെണ്ണുങ്ങൾ എവിടെയായിരുന്നു? അവര് പള്ളിയുടെ ഏറ്റവും ബാക്കിലത്തെ സ്വപ്പിലായിരുന്നു. ഏതുപോലെ ഈ നിസ്കാരത്തിൽ മാത്രമല്ല, സാധാരണ മറ്റു നിസ്കാരങ്ങളിലും അവരുടെ പതിവ് എവിടെ നിൽക്കലാണെങ്കിൽ അവിടെ തന്നെയായിരുന്നു അവരപ്പോഴും നിന്നിരുന്നത്. ഈ വിഭാഗത്തിലൂടെ ഒരു വടിക്ക് രണ്ടു പക്ഷി. എന്താ അത്? സാധാരണ നിസ്കാരത്തിലും ഇവര് വരുമ്പോ അവിടെ തന്നെ നിൽക്കല്, മറ്റു നിസ്കാരത്തിലും വരാറുണ്ടായിരുന്നു. ഫത്വഹുൽ ബാരി പറയാം, രണ്ടാം വാള്യം 435 പേജ്. ഇതൊക്കെ ഇങ്ങനെ പറയണതിനാലോ കേസറ്റിൽ അവിടെ എടുക്കട്ടെ, ഏതെങ്കിലും കിതാബ് ഓക്കാൻ അറിയാവുന്നവർക്ക് നിങ്ങളെ മൗലൈ ക്ലാസ് നിങ്ങളോട് തട്ടിവിട്ടതാ, കിതാബ് ഓക്കാൻ അറിയണം, എന്റെ മുമ്പിൽ പേരട്ടെ, എന്റെ മുമ്പിൽ പേരട്ടെ, എന്റെ മുമ്പിൽ പേരട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്ക. രണ്ടാം വാള്യം 435 പേജിലുണ്ട്, ഇല്ലെങ്കിൽ അപ്പം നമുക്ക് നോക്കാം. പിന്നെ നിങ്ങൾ നോക്ക്, ഇമാം നവവി പറയുന്നു, നവവി എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ പ്രമുഖനായ പണ്ഡിതനാണ്. അദ്ദേഹം ഈ ഹദീസൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പറയണ, ഫീഹി, ഈ ഹദീസ് കൊണ്ട് നമുക്ക് പഠിക്കാനുണ്ട്. എന്തൊക്കെ പഠിക്കാനുണ്ട്? ഇസ്തിഹ്ബാബു സ്വലാത്തുൽ ഖുസൂഫിലിൻ നിസാഇ, സ്ത്രീകൾക്കും ഗ്രഹണ നമസ്കാരം സുന്നത്താണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഫീഹി ഹദീസിലുണ്ട്, ഹുദൂറുഹുന്ന, പെണ്ണുങ്ങൾക്ക് പങ്കെടുക്കാം, ഹാജറാകാം, വറാ അർരിജാലി, അന്യ പുരുഷന്മാരുടെ പിന്നിലായിക്കൊണ്ട് അവർക്കും പങ്കെടുക്കാം. ആരാ പറയുന്നത്? ഷാഫിഈ മദ്ഹബിലെ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി, ശർഹ് മുസ്ലിം 609 പേജ്. ഓരൊക്കെ മനസ്സിലാക്കിയതെന്താ, പെണ്ണുങ്ങൾക്ക് പങ്കെടുക്കാം. ശർഹ് മുസ്ലിമിന്റെ ഇമാം നവവിയൊക്കെ ജീവിച്ചിരിക്കുന്നത് ഏത് നൂറ്റാണ്ടിലാണെന്ന് നമ്മൾ പഠിക്കണം. എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അവരൊക്കെ ജീവിച്ച് മരിച്ചു പോയത്. അവർക്കൊന്നും മനസ്സിലായില്ല, ഈ പെണ്ണുങ്ങൾ ഗ്രഹണസ്കാരത്തിന് പോക്കും, പെരുന്നാൾക്കാരത്തിന് പോക്കും, തറാവീസ്കാരത്തിന് പോക്കും, ജുമാക്ക് പോക്കും, ജമാഅത്തിന് പോക്കും, ഹറാമാണെന്ന് ഒരൊറ്റ പണ്ഡിതനും എഴുതി വെച്ചിട്ടില്ല. ഇവരെ ഈ മുരാമാരല്ലാതെ വേറെ ആരും ഇത് ഹറാമാണ്, നിരുപാധികത ഹറാമാണെന്ന് എഴുതി വെച്ചിട്ടില്ല. അപ്പൊ ഇനി ദുർവ്യാഖ്യാനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത്, പറത്തന്റെ ഒരു ദുർവ്യാഖ്യാനം ഇത്രയാര് നേരത്തെ ബുക്കിൽ പറഞ്ഞാൽ എന്താണ്, പറത്തന്റെ ആയത്തിറങ്ങിയ ശേഷം പോയിട്ടില്ല. എന്നാ പറത്തന്റെ ആയത്തിറങ്ങിയതിന്റെ ശേഷമാണിത്, ഇതിറ പത്തിലാണ് നമ്മൾ പഠിച്ചു വെക്കണം. പത്തിലാണ് പോയത്. ആരൊക്കെ പോയത്? പ്രഗത്ഭരാണ്, അസ്മാബീവി ഉണ്ട്. ആരാ അസ്മാബീവി? സിദ്ദീഖുള്ളക്ബറിന്റെ മോള്, ഐഷാബീവിന്റെ താത്ത, ഗ്രഹണസ്കാരത്തിനുണ്ട്. ഐഷാബീവി തന്നെയുമുണ്ട്, വേറെയും പെണ്ണുങ്ങളുണ്ട്, എല്ലാരും പള്ളിന്റെ ബാക്കിൽ സ്വപ്പിലുണ്ടായിരുന്നു എന്ന് ഹദീസ് കൊണ്ട് പ്രകടമായി തെളിഞ്ഞിരിക്കുന്നു. അപ്പൊ മൊയ്തീയർ പറഞ്ഞ വേറൊരു ദുർവ്യാഖ്യാനം എന്താണെന്ന് അറിയാം, ബഹുരസൻ ഈ ഹദീസിൽ അസ്മ നിസ്കരിച്ചു എന്നുള്ളത് മൂപ്പര് സമ്മതിച്ചു, പക്ഷെ അത് പള്ളിയിലല്ല. നേരത്തെ ഞാൻ പറഞ്ഞു, മുസ്ലിമിലുള്ള ഹദീസിലുണ്ട്, മസ്ജിദ, ഞാൻ പള്ളിയിൽ കയറി റസൂലുള്ള നിസ്കരിക്കുന്നത് കണ്ടു, ഞാനും നിസ്കരിച്ചു എന്നൊക്കെ ഹദീസിലുണ്ട്. അത് മറ്റുള്ളവരാരും കാണൂലിരിക്കും എന്ന് വിചാരിച്ചതാണ് തട്ടി വിട്ടിട്ട്. പിന്നെ മൂപ്പര് വ്യാഖ്യാനം കണ്ടെത്തിയ എന്താറിയോ, ഈ ഹദീസിൽ നിന്ന് വേറൊരു സംഭവം പറയേണ്ട അസ്മാബീവി. എന്താ? നൃത്തത്തിന്റെ ദൈർഘ്യം കൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന വെള്ളപ്പാത്രത്തിന്റെ കെട്ടഴിച്ചിട്ട് ഞാൻ എന്റെ തലയിൽ ഒഴിച്ചു എന്നാണ് ഹദീസിലുണ്ട്. ശരിയാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞു, കണ്ടോ ഹാബിയെ, കണ്ടോ, ഇതാ പള്ളിയിലൊരു പെണ്ണ് വെള്ളമെടുത്ത് വരും. അപ്പൊ പെണ്ണ് നിന്നത് പുറത്തല്ലേ, പള്ളിന്റെ ഉള്ളിൽ കയറിയിട്ട് വെള്ളപ്പാത്രം കെട്ടഴിച്ചിട്ട് എങ്ങനെ പെണ്ണുങ്ങൾ തലയിൽ വരും? അപ്പൊ ആയിഷാബി ഇവിടെ വീട്ടിൽ തന്നെയല്ലേ ആ സംഭവം, അടുക്കളയിലല്ലേ വെള്ളം ഉണ്ടാവുക? ആരെങ്കിലും മനസ്സിലായിക്കൂടെ, മുരായിരം മൂലമാർ അടുക്കളയിലുള്ള പാത്രങ്ങളെ പോലും അറിയാത്ത നിങ്ങളാണോ ദീൻ പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ട് മൂന്നര വക ഒരുപാട് പ്രസക്തം, ഒരു വക ഒരുപാട് പടായി, രണ്ട് മറുപടി ആയിരുന്നു.
ഒന്ന്, റസൂലുള്ളാഹിയുടെ കാലത്ത് ഇന്നത്തെ പോലെ പള്ളി അടുക്കളയൊക്കെ ഏതാണ്ട് ഒരേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒക്കെ മണല് ഇരിക്കുന്ന സ്ഥലം, അവിടെ വെള്ളം വാരും. എന്താ കാരണം? നബി തിരുമേനിയുടെ കാലത്ത് അഹ്റാബി പള്ളിയിലാണ് ഉത്രയിച്ചു. സഹാബത്തൊക്കെ തടയാൻ വേണ്ടിട്ട് നബി പറഞ്ഞു അയാളെ വിട്ടേക്ക്, വേരില്ലാത്തതുകൊണ്ടല്ലേ. നല്ലവനായ ഒരു സഹാബി, ആ മനുഷ്യനെ പറ്റി, ആ സഹാബിയെ പറ്റി നമ്മളൊരു തെറ്റും വിചാരിക്കരുത്. അദ്ദേഹം സ്വർഗത്തിലാണ് നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും. നല്ലവനായ സഹാബിയായിരുന്നു, വേരില്ലാത്തതുകൊണ്ട് ചെയ്തു. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു, ആൾക്കാരുടെ ഓർമ്മ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാം, പള്ളിയിലാണ് ഒഴിച്ചു, മണലിലാണ് താഴ്ത്തുപോയി, ആണ് വൃത്തിയായി, ഇനി അതൊക്കെ പോട്ടെ. ആണുങ്ങളും ഇങ്ങനെ വെള്ളം ഒഴിച്ചു എന്ന് ഹദീസിലുണ്ടെങ്കിൽ ഇനി എന്തായി വിചാരി ചെയ്യ. ഏയ്, മൂപ്പരെന്ന് പറയുന്നത് പുരുഷന്മാരേതായാലും നിസ്കരിച്ച് പള്ളിന്റെ ഉള്ളുന്നാണ് മൂപ്പർക്ക് തർക്കല്ല. എന്നാൽ അബൂദാവൂദിലുള്ള ഹദീസില് അബൂദാവൂദിൽ ബാബു സലാത്തുൽ ഖുസൂ എന്ന അധ്യായത്തിൽ 1177 ഹദീസായിട്ട്, അഥവാ അബൂദാവൂദിന്റെ ഒന്നാം വാള്യം 306 പേജിൽ പറയുന്നു. എന്താ പറയുന്നത്? ആയിഷ ബിബി റളിയല്ലാഹു തആലാ എന്ന് പറയട്ടെ, യതഫത്തി ശംസു വലാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരുമേനിയുടെ കാലത്ത് സൂര്യൻ ഗ്രഹണം ബാധിച്ചു. ഖാമൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമൻ സദീദൻ, നബി ദൈർഘ്യമേറിയ നൃത്തം നിന്നു. യഖൂമു ബിന്നാ, ജനങ്ങളെയും കൊണ്ടു നിന്നു. ഏതുവരെ? നിസ്കാരത്തിന്റെ ദൈർഘ്യം ഇങ്ങനെ പറയും. നമ്മളെ വിഷയമായിട്ട് ബന്ധമുള്ള ഭാഗേത ഹത്ത ഇതുവരെ. എന്റെ രിജാലൻ പുരുഷന്നാ, എന്റെ രിജാലൻ പുരുഷന്നാ, യൗമൈദിൻ അന്നേരം അവർക്ക് ബോധക്ഷയം ഉണ്ടാകുമോ എന്ന് വരെ ഭയപ്പെടാൻ തുടങ്ങി. നൃത്തത്തിന്റെ ദൈർഘ്യം കൊണ്ട് ഹത്താലും വെള്ളപ്പാത്രത്തിന്റെ കെട്ടയച്ചിട്ട് ആണുങ്ങളും തലയിൽ ഒഴിക്കാൻ തുടങ്ങി. ഒരു തണുപ്പിട്ടാനേ ഇതിരി കുളിരി കിട്ടാൻ വേണ്ടിയിട്ട് ആണുങ്ങളും പള്ളിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴിക്കാൻ തുടങ്ങി. ഇനിയിപ്പോ എന്താ മൈലേരിയ? ആണുങ്ങളും അടുക്കളയിലാന്ന് പറയട്ടെ. അപ്പൊ ഇത് ഹദീസിലുള്ളത് എവിടെയുള്ള എടുത്തുകൂടെ? അബൂദാവൂദിലുണ്ട്, ഒന്നാം വാള്യം 306 പേജ്. ഇനി അതും നോക്കാൻ അറിയാത്ത മനുഷ്യന്മാരാണെങ്കിൽ ബാബു സലാത്തുൽ ഖുസൂ ഗ്രഹണ നമസ്കാരം എന്നുള്ള അധ്യായത്തിൽ ആദ്യം കൊടുത്ത ഹദീസ് എന്നതാണ്, നമ്പർ 1177 നമ്പർ. ഇതൊക്കെ പറഞ്ഞ എന്തിനറിയോ? ഇതൊന്നും കാണൂലാന്ന് വിചാരിച്ചിട്ടാണ് കട്ടി വിട്ടുകളഞ്ഞത്, ബുക്കാണ്ട് എഴുതി വിട്ടു. സുന്നത്തു ജമാഅത്തിന്റെ ധീരമായ ശബ്ദമിത അസാദികളെ മുട്ട് മടക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ ബുക്കിന്റെ പരിചയം. ഈ രൂപത്തിലുള്ള മടക്കല മടക്കിയത് മുട്ടേ ഈ രൂപത്തിലാണ് മടക്കിയിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഗ്രഹണ നമസ്കാരത്തിലും സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്, പള്ളിയിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. സാധാരണക്കാരല്ല, ഏറ്റവും നല്ല പ്രായവും അതേപോലെ തന്നെ ശേഷിയും അറിവുമൊക്കെയുള്ള സഹാബാവന്തകൾ പങ്കെടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി അത് അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പെണ്ണുങ്ങളെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിലോട്ട് പോകുക എന്ന് പറഞ്ഞ് വ്യാട്ടിപ്പായിട്ടില്ല, ഹറാമാക്കിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന പരമാർത്ഥങ്ങളാണ്. അപ്പൊ സ്ത്രീകൾക്കും ഗ്രഹണ നമസ്കാരത്തിൽ പങ്കെടുക്കാമെന്ന് വസ്തുനിഷ്ഠമായി തിരിഞ്ഞിരിക്കുകയാണ്. ഏത് നിസ്കാരങ്ങളുണ്ടോ അതിലൊക്കെ വരിക്കും ചാൻസ് കിട്ടി. ഈ തറാവീനെ കുറിച്ച് പറയുമ്പോൾ അത് നീണ്ട സംഭവം, അത് പറയാം. അപ്പോ എല്ലാത്തിലുണ്ട് ഈ വിഷയം. അപ്പൊ ഗ്രഹണ നമസ്കാരത്തെ സംബന്ധിച്ച് മൊത്തത്തിൽ നമ്മൾ ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി നമ്മൾ പഠിക്കണം. അത് പഠിച്ചിട്ട് നമ്മൾ അതേപോലെ അങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗ്രഹണ നമസ്കാരത്തിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അങ്ങനെയൊക്കെ വരുമ്പോ പങ്കെടുക്കുക, മാറി നിൽക്കരുത്. അങ്ങനെ ആ ഉപദേശത്തെ കേട്ട് പ്രവാചകന്റെ സുന്നത്തുകളെ ജീവിപ്പിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചോദ്യം ഇടയിൽ കിട്ടിയത്, രണ്ടിൽ കൂടുതൽ റക്അത്ത് ഗ്രഹണ നമസ്കാരം നമസ്കരിക്കാമോ? ഇല്ല, രണ്ട് റക്അത്ത് തന്നെ. റുക്കുവിന്റെ കാര്യത്തിൽ അഭിപ്രായത്തിലെത്തുള്ളൂ, നിസ്കരിച്ചത് രണ്ട് റക്അത്താണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. അല്ലാഹു അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരുന്ന രൂപത്തിൽ നമസ്കാരങ്ങളെ നിശ്ചയിക്കുന്ന സുന്നത്തുകളെ പിൻപറ്റുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു പെരുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അല്ലാഹു സുഖവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. സൗഭാഗ്യം റബ്ബു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تؤاخذنا إن نسينا أو أخطأنا وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل إن أصبح ماؤكم غورا فمن يأتيكم بماء معين سهولة المعين സുഹൃത്തുക്കൾ, നമസ്കാരം എന്ന വിഷയത്തിൽ സുന്നത്ത് നമസ്കാരങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലൂടെ ഗ്രഹണം സംഭവിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ നിർവഹിക്കേണ്ടുന്ന നമസ്കാരത്തെ സംബന്ധിച്ചും അതിൻ്റെ പ്രാധാന്യം, മര്യാദകൾ എന്നിവയായിരുന്നു നിങ്ങൾ മനസ്സിലാക്കിയത്. അതേപോലെ സുന്നത്തായ മറ്റ് ചില നമസ്കാരങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽപ്പെട്ട ഒരു നമസ്കാരമാണ് മഴയില്ലാതെ വിഷമിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്ന സ്വലാത്തുൽ ഇസ്തിസ്ഖാ, അല്ലെങ്കിൽ മഴയെ ആവശ്യപ്പെട്ടുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടുള്ള നമസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പ്രത്യേകമായ നമസ്കാരം. നമുക്കറിയാം, മഴ പടച്ചതമ്പുരാന്റെ ഏറ്റവും വലിയ ഒരു ഞാമത്താണ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആദ്യ ഭാഗത്ത് യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചുകൊണ്ടുള്ള പടച്ചതമ്പുരാന്റെ ആ കൽപ്പനയിൽ ജനങ്ങളെ എന്ന് തുടങ്ങിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കുകയാണെങ്കിൽ ആദ്യമായി ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒന്നാമത്തെ ആയത്താണ്, സൂറത്ത് അൽബഖറയിലാണ്. അതിൽ അല്ലാഹു യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, നിങ്ങളെ പടച്ച, നിങ്ങളുടെ മുൻഗാമികളെ പടച്ച നാഥൻ മാത്രം നിങ്ങൾ ആരാധിക്കുകയും എന്ന് അല്ലാഹു തആല അവിടെ പറഞ്ഞു. അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം, മറ്റാരെയും ആരാധിക്കരുത് എന്നുള്ളതിന് പടച്ചവൻ പറഞ്ഞ പല കാരണങ്ങളിൽ ഒന്ന് എന്നാണ്. അള്ളാഹു നിങ്ങൾക്ക് ഉപരിഭാഗത്ത് നിന്ന് വെള്ളം ഇറക്കിത്തരുന്നു എന്നുള്ളതാണ്. അപ്പൊ മഴ പടച്ചതമ്പുരാൻ ചെയ്തു തരുന്ന, അവനിൽ നിന്ന് മാത്രം ലഭിക്കുന്ന മഹത്തായ ഒരു ഞാമത്താണ്. മഴയില്ലാതെ കഷ്ടപ്പെടുക എന്നുള്ളത്, അതിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നല്ലൊരളവോളം നമുക്ക് അനുഭവപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു തുള്ളി മഴയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, യാചിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആ ഞാമത്തിന്റെ വലുപ്പം, അതിന്റെ പ്രാധാന്യം അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. വെള്ളമാണ് ഈ പ്രപഞ്ചത്തിലുള്ള ജീവന്റെ എല്ലാ നിലനിൽപ്പിന്റെയും ആധാരം. പടച്ചതം വരാൻ എന്ന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള ഏതൊരു ജീവിയുടെയും, ഇനി സസ്യങ്ങളാവട്ടെ എന്താവട്ടെ, നിലനിൽപ്പിന് വെള്ളം അതിന്റെ ആധാരമാണ്, അടിസ്ഥാനമാണ്, അതില്ലാതെ പറ്റില്ല.
പടച്ചതം വരാനെ കൊണ്ടില്ലാതെ മഴ നൽകാനും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്കിന്റെ അവസാന ഭാഗത്ത് പടച്ചവൻ ചോദിക്കുന്നു, ഖുൽ ഇന്ന സ്ബഹമാഖുക്കും ഗൗറാ ഫമൻ യസ്തീഖും ബിമാഇൻ മഈൻ. നബിയെ, ചോദിക്കുകയവരോട്, പടച്ചതമ്പുരാനല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും അവയുടെ മുമ്പിൽ സുജൂദ് ചെയ്യുകയും സൃഷ്ടാവായ നാഥന വിട്ടുകൊണ്ട് പലരിലേക്കും തിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ജനതയോട് പറഞ്ഞേറ്റ്, നിങ്ങളിൽ നീ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധമായ തെളിനീരിലെ ജലം അരങ്ങാനും ഗൗറൻ വറ്റിപ്പോയെങ്കിൽ, ഈ വെള്ളമങ്ങാനും വറ്റി വരണ്ടു പോയെങ്കിൽ, ശുദ്ധമായ ഒരു തെളിനീര് കൊണ്ടുവന്ന് തരാൻ കേൾപ്പുള്ളവൻ ആരുണ്ടടോ നിങ്ങളുടെ കൂട്ടത്തിൽ? സമയ്യക്തിക്കും, നിങ്ങൾക്ക് ആര് കൊണ്ടുവന്ന് തരും? ദിമാഇൻ മഴി, ശുദ്ധമായ മാസ് വെള്ളം ആര് കൊണ്ടുവന്ന് തരും? പടച്ചവന്റെ വെല്ലുവിളിയാണ്. ഇന്നും വെല്ലുവിളി നിലനിൽക്കുന്നു. ലോകത്തൊരു മനുഷ്യനും വെള്ളം ഉണ്ടാക്കാൻ വയ്യ. മഴയെന്ന് നിന്നുകഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ജലസംഭരണികളും നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടതെങ്കിൽ, കമ്മിയുള്ള പ്രവർത്തനങ്ങൾ നടത്തലല്ലാതെ പരിഹരിക്കാൻ ഇവിടെ ആരെക്കൊണ്ടും സാധ്യമല്ല. നമ്മുടെ നാട്ടിൽ ലോഡ് ഷെഡിങ്ങിന്റെ കാലഘട്ടമാണ്. എന്താ കാരണം? വെള്ളമല്ല, വൈദ്യുതി വേണമെങ്കിൽ വെള്ളം വേണം. ജലസംഭരണികളിൽ വെള്ളത്തിന്റെ വിതാനം താഴുന്നു. ഗവൺമെന്റിന് വല്ലതും ചെയ്യാനാകുമോ? ഇല്ല. എന്റെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചം എന്ന നിയമത്തിനെ തന്നെ ഒരളവോളം ഓഫ് ചെയ്യേണ്ടി വരുന്നു. അവ എല്ലാത്തിനെയും ബാധിക്കുന്നു വെള്ളം. അള്ളാഹുവിന്റെ ചോദ്യമാണത്, ആരെ കൊണ്ടും സാധ്യമല്ല. എപ്പോ മഴ പെയ്യും? പ്രവചനങ്ങൾ അസ്ഥാനത്താണ്. ശരിയാവാം, തെറ്റാവാം, ആർക്കും ഉറപ്പിച്ചു പറയാൻ സാധ്യമല്ല. പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകന്മാരും പറയാറ്. അപ്പൊ കാര്യം അത്ര വളരെ പ്രാധാന്യപൂർവം നമ്മളൊക്കെ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു ഞാനത്താണ് പടച്ചോ നമുക്ക് ചെയ്തു തരുന്നത്. വെള്ളം, ആകാശലോകത്ത് നിന്ന് വെള്ളം നമുക്ക് ഇറക്കിത്തരുന്നു. അത് നഷ്ടപ്പെട്ടാൽ അത് കിട്ടാവുന്ന കേന്ദ്രത്തിലേക്ക് അപേക്ഷ കൊടുക്കലല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. ഏതാണ് മഴ? ഈ ലോകത്ത് നമുക്കിങ്ങനെ വെള്ളം വിതരണം ചെയ്യുന്ന, വാട്ടർ സപ്ലൈ നടത്തുന്ന ആളുകളോട് പൈപ്പിന് വെള്ളമില്ലെങ്കിൽ നമുക്ക് പരാതിപ്പെടാം അല്ലേ? അവിടെയും വെള്ളമില്ലെങ്കിലോ ആരോട് പരാതിപ്പെടണം? ലോകത്ത് പലരും പല മാർഗങ്ങളാണ് സ്വീകരിച്ചത്. ചിലരൊക്കെ പല രൂപത്തിലുള്ള ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി വെള്ളത്തിന് വേണ്ടി. വേറെ ചില ആളുകൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോഴും പല സ്ഥലങ്ങളിലും വെള്ളമില്ലാതെയായാൽ, മഴയ്ക്ക് ക്ഷാമം നേരിട്ടാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ സുന്നത്തിന് യാതൊരു വിലയുമില്ലാത്തൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ പതിരീങ്ങളെ പേരിൽ കഞ്ഞിവാർത്ത നിർത്തിയാത്ത, പതിരീങ്ങളെ പേരിൽ കഞ്ഞിവാരില് ചോറ് വെച്ചുകൊടുക്കൽ. എന്തിനാണ്? മഴ വർഷിപ്പിക്കണം. എങ്ങനെ കിട്ടണം? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ആരുടെയും പേരിൽ ഇങ്ങനെ ഈ നിലക്ക് ദാനം ചെയ്തുകൊണ്ടല്ല മഴയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടത്. വേറെ ചില ആളുകൾ ഏതെങ്കിലും പ്രത്യേകമായ, നമ്മുടെ നാട്ടിലൊക്കെ, എന്റെ നാടുകളിലൊക്കെ പല സ്ഥലങ്ങളിലും ആളുകൾ ഇതിനുവേണ്ടി പ്രത്യേകം പോയിട്ട് പരാതി പറയാറുള്ളത് മമ്പുറത്തെ തങ്ങളെടുത്താണ്. മമ്പുറത്തെ ജാറത്തിൽ പോയിട്ട് അവിടുത്തെ കൊടിയെടുത്ത് ഒരു കാലത്ത് എന്റെ നാട്ടിലെയൊക്കെ പ്രായം ചെന്ന കാരണവന്മാർ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. മമ്പുറത്തെ കൊടിയെടുത്തുകൊണ്ട് ഇക്കറും തെഹ്ലീലും ചൊല്ലിക്കൊണ്ട് ഊരുകിട്ടലായിരുന്നു. എന്തിനു വേണ്ടി? മഴ കിട്ടണം, മഴ കിട്ടാൻ വേണ്ടി. അപ്പൊ വെള്ളത്തിന് വേണ്ടി, മഴ കിട്ടാൻ വേണ്ടി ആളുകൾ പലരെയും സമീപിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്ക് ഇസ്ലാം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയില്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചതമ്പുരാനോട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. എന്നാൽ നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ആൾക്കാരെ കൊണ്ട് മഴ കിട്ടിയിരുന്നുവെങ്കിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടെങ്കിലും നമുക്ക് സഹായം തേടൽ അനുവദനീയമായിരുന്നുവെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്തേ കാരണം? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനത ഫലസ്തീനിലെത്തി അവിടെയുള്ള മരുഭൂമിയിൽ മൂസാ നബി തന്റെ ഇസ്രായേൽ സൈന്യങ്ങളെയും കൊണ്ട് കഴിച്ചുകൂട്ടുമ്പോ ഒരിക്കൽ കുടിനീരിന്റെ വെള്ളമില്ല, ഒരു കുടിനീരിന്റെ വെള്ളമില്ല, ആകപ്പാടെ കഷ്ടപ്പെടുകയാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ജനങ്ങൾ വന്ന് പരാതി പറഞ്ഞു, പടച്ചോനോട് ദുആ ചെയ്യണം. എന്തിന്റെ വഴി? പടച്ചതമ്പുരാൻ മൂസാ നബിക്ക് വഴി കൊടുക്കുന്നു, അനുവരിപ്പി അസാക്കൽ ഹജർ, അനുവരിപ്പി അസാക്കൽ ഹജർ, മൂസാവിന്റെ കയ്യിലുള്ള വടി കൊണ്ട് പാറക്കല്ലിൽ അടിച്ചേക്കുക. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പാറക്കല്ലിൽ അടിച്ചു.
ആ പാറക്കല്ലിൽ നിന്ന് 12 അരുവികൾ കുത്തിയൊഴുകി 12 ഗോത്രക്കാർക്കും തിക്കും തിരക്കും കൂട്ടാതെ അവിടെ ആ രാജ്യം കുടിക്കണമെന്ന തർക്കം ഉത്ഭവിക്കാതിരിക്കാൻ 12 വരുന്ന ഗോത്രങ്ങൾക്ക് തിരക്കില്ലാതെ സൗകര്യപ്രദമായി കുടിക്കാൻ തക്ക രൂപത്തിൽ മലയിൽ നിന്ന് പാറക്കല്ലിൽ നിന്ന് 12 തെളിനീരുകൾ കുത്തിയൊഴുകി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള മുഴുക്കത്തിന്റെയും കറാമത്തിന്റെയും അടിസ്ഥാനത്തിൽ മഹാന്മാരായ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും മരണപ്പെട്ടുപോയാലും നമുക്കവരെ വിളിച്ചുകൊണ്ട് സഹായം തേടാമെന്ന് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമൂഹം നമ്മൾ അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃകയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊരു മുഴുത്തുണ്ടായി. തന്റെ കയ്യിലുള്ള വടി കൊണ്ടടിച്ചപ്പോ 12 പുഴ ഇങ്ങോട്ട് ഒഴുകി, അരുവികൾ ഇങ്ങോട്ട് ഒഴുകി. വെള്ളമില്ലാത്ത സന്ദർഭത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ പുരാമിയായ നേതാവ് മൂസാ നബിക്ക് പടത്തവും കൊടുത്തിട്ടുള്ള മുഴുത്തുണ്ട്. അത് മരണശേഷവും മുറിയാതെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എപ്പ ചോദിച്ചാലും കിട്ടും, മരിച്ചാലും അത് അവിടെ ഉണ്ടാകുമെന്ന നിലയ്ക്ക് മൂസാ നബിയെ, ഞങ്ങൾ ഇവിടെ വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്, പടത്തുരമ്പുരാൻ നിങ്ങൾക്കൊരു വടി തന്നിരുന്നു, ആ വടി കൊണ്ട് അങ്ങ് പാറക്കല്ലിൽ അടിച്ചപ്പോൾ 12 അരുവികൾ കുത്തിയൊഴുകി, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് മൂസാ നബിയെ നിങ്ങളുടേതായ വർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് മഴ തരണേയെന്നോ വെള്ളം ഇവിടെ കുത്തിയൊഴുകും ചെയ്ത് തരണേയെന്നോ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചില്ല. മറിച്ച് എന്താ ചെയ്തത്? പടത്തുരമ്പുരാന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയത് പടച്ചോനോട് പ്രാർത്ഥിച്ചപ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി മൂസാ നബിക്ക് കിട്ടിയത് എവിടുന്നാണ് റസൂലിനെ ഹിന്ദിച്ചത്, പടച്ചോന്റെ